ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കുന്നത് നമുക്ക് റെമിങ്ടൺ കീബോർഡ് ലേഔട്ട് അഥവാ ടൈപ്പ് റൈറ്ററിനകത്തേക്ക് നമ്മൾ മുമ്പ് ഉപയോഗിച്ചിട്ടുള്ള അതേ ലേഔട്ട് നമ്മുടെ കമ്പ്യൂട്ടറിനകത്ത് എങ്ങനെ നമുക്ക് ടൈപ്പ് ചെയ്യാമെന്നാണ്. ഇവിടെ കാണിക്കുന്നത് ഉബുണ്ടു സിസ്റ്റത്തിലാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഉബുണ്ടുവിനകത്ത് സാധാരണ ഇൻസ്ക്രിപ്റ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഓഫീസുകളിലൊക്കെ മലയാളം ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻസ്ക്രിപ്റ്റ് ലേഔട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. എന്നാൽ ഇൻസ്ക്രിപ്റ്റ് കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടായിരിക്കാം. അത്തരക്കാർക്ക് ഇൻസ്ക്രിപ്റ്റിന് പകരം നിങ്ങൾ മുമ്പ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന റെമിങ്ടൺ ലേഔട്ട് അല്ലെങ്കിൽ ടൈപ്പ് റൈറ്റിംഗ് ലേഔട്ടിനെ തന്നെയാണ് റെമിങ്ടൺ ലേഔട്ട് എന്ന് പറയുന്നത്. ഈ ലേഔട്ട് നമുക്ക് എങ്ങനെ ഉബുണ്ടു സിസ്റ്റത്തിനകത്ത് ഉപയോഗിക്കാമെന്ന് നമുക്ക് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ കമ്പ്യൂട്ടറിനകത്ത് കുറച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്യേണ്ടതുണ്ട്. ആദ്യം കമ്പ്യൂട്ടറിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ആക്കുക. അതിനുശേഷം ഇവിടെ കീബോർഡ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇവിടെ ഇപ്പോൾ മലയാളം എൻഹാൻസ്ഡ് ഇൻസ്ക്രിപ്റ്റ് വിത്ത് റുപ്പി ആയിരിക്കും ഉണ്ടായിരിക്കുക. ഇവിടെ താഴെ വന്നിട്ട് ആ ഒരു പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഒരു 3 ഡോട്ട് മോർ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അവിടെ മലയാളം എന്ന് സെർച്ച് ചെയ്യുക. മലയാളം എന്ന് സെർച്ച് ചെയ്ത ശേഷം അവിടെ മലയാളം ML ഇൻസ്ക്രിപ്റ്റ് M17N എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. M17N എന്ന ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുള്ള ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. എന്നിട്ട് ആഡ് കൊടുക്കുക. ആ ഒരു ഓപ്ഷൻ ഇവിടെ ആഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മലയാളം ടൈപ്പ് ചെയ്ത് നോക്കാം. ഞാനിവിടെ ലിബ്രെ ഓഫീസ് റൈറ്റർ ഓപ്പൺ ആക്കിയിട്ട് അവിടെ ടൈപ്പ് ചെയ്യുകയാണ്. ലിബ്രെ ഓഫീസ് ഞാനിവിടെ ഓപ്പൺ ആകും. ലിബ്രെ ഓഫീസിനകത്താണ് നമ്മൾ ഇത് ടൈപ്പ് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ നമുക്ക് അത് ടൈപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ള കാര്യം നോക്കാം. ഇവിടെ ഞാനിപ്പോൾ റൈറ്റർ ഡോക്യുമെൻ്റ് എടുക്കുന്നു. ലാംഗ്വേജ് സ്വിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കീബോർഡിലെ വിൻഡോസ് കീയും സ്പേസ് ബാറും പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലാംഗ്വേജ് സ്വിച്ച് ചെയ്യാൻ പറ്റും. ഇവിടെ നിന്ന് അല്ലെങ്കിൽ നമുക്കിവിടെ മുകളിൽ നിന്നും സെലക്ട് ചെയ്യാം. ഇവിടെ മലയാളം എൻഹാൻസ്ഡ് ഇൻസ്ക്രിപ്റ്റ് എന്നുള്ളത് മാറ്റിയിട്ട് മലയാളം 17N എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിവിടെ ടൈപ്പ് ചെയ്യാൻ പറ്റും. എനിക്കിപ്പോൾ മലയാളം ടൈപ്പ് റൈറ്റിംഗ് ലേഔട്ട് അറിയത്തില്ല. ഞാൻ ഇൻസ്ക്രിപ്റ്റാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ടൈപ്പ് ചെയ്ത് കാണിച്ചു തരാൻ പറ്റത്തില്ല. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കുക. അതിൻ്റെ കീബോർഡ് ലേഔട്ടൊക്കെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെയാണ് നമുക്ക് അതിനകത്ത് വരുന്നത്. അതുപോലെ നമുക്ക് പഴയ ഇൻസ്ക്രിപ്റ്റിലേക്ക് തന്നെ തിരിച്ചു പോകണമെന്നുണ്ടെങ്കിൽ വീണ്ടും എൻഹാൻസ്ഡ് ഇൻസ്ക്രിപ്റ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇൻസ്ക്രിപ്റ്റിനകത്തേക്ക് വരാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ടൈപ്പ് റൈറ്റർ ലേഔട്ട് കമ്പ്യൂട്ടറിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് പേർക്ക് പഴയ പഴയ റെമിങ്ടൺ ലേഔട്ട് ഉബുണ്ടുവിനകത്ത് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുകയുണ്ടായി. അപ്പോൾ നമുക്ക് വളരെ എളുപ്പമായിട്ട് ഉബുണ്ടുവിനകത്തും റെമിങ്ടൺ ലേഔട്ട് അല്ലെങ്കിൽ ടൈപ്പ് റൈറ്റർ ലേഔട്ട് ഉപയോഗിച്ചിട്ട് ടൈപ്പ് ചെയ്യാൻ സാധിക്കും. ISM പോലെയുള്ള കാലഹരണപ്പെട്ട സാധനങ്ങളൊന്നും ഇവിടെ എടുത്ത് ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമൊന്നും വരത്തില്ല. ഉബുണ്ടുവിനകത്ത് നമുക്ക് നേരിട്ട് റൈറ്ററിനകത്ത് ടൈപ്പ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, താങ്ക് യു.